വെൽക്കം ടു മബ്രോ വ്ളോഗ്സ്. ഇന്ന് നമ്മൾ പോകുന്നത് ഷീസ് പാർക്കിലോട്ടാണ്. ഖോർഫക്കാനിലാണ് ഷീസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഖോർഫക്കാനിലെ കാഴ്ചകൾ കാണുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഞാനുള്ളത് അൽ റഫീസ ഡാമിൻ്റെ മുൻപിലാണ്. ഇത് ഖോർഫക്കാനിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഒരു മെയിൻ ആക്ടിവിറ്റി എന്താന്ന് വെച്ചാൽ കയാക്കിംഗ് ആണ്. ഒരു മണിക്കൂറിലേക്ക് ഏകദേശം 30 ദിർഹംസ് ആണ് ഇവിടുത്തെ ഫീസ് വരുന്നത്. അധികനേരം നമ്മളിവിടെ നിൽക്കുന്നില്ല, ലൈറ്റ് പോകുന്നതിന് മുൻപ് ഷീസ് പാർക്കിൽ എത്തിച്ചേരേണ്ടതാണ്. അങ്ങനെ ഒരു മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഷീസ് പാർക്കിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഉള്ളത് പാർക്കിംഗ് സ്ലോട്ടിലാണ്. ഇനി നമുക്ക് ഷീസ് പാർക്ക് ഒന്ന് നടന്ന് കാണാവുന്നതാണ്. അവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ തികച്ചും ഫ്രീ ആണ് എൻട്രി എന്നുള്ളത്. അങ്ങനെ ഷീസ് പാർക്കിനുള്ളിൽ നമ്മൾ കയറിയിരിക്കുകയാണ്. ഇപ്പൊ കാണുന്നത് ഒരു കഫറ്റീരിയ ആണ്. അവിടെ ഒരു ചായക്ക് 10 ദിർഹംസ് ആണ്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, ഇവിടെ ഒരു ആർട്ടിഫിഷ്യൽ വാട്ടർഫാൾ ഉണ്ട്. ഞങ്ങൾ വന്ന ടൈമിങ്ങിൽ ഒരു ആർട്ടിഫിഷ്യൽ വാട്ടർഫാൾ ഇവിടെ കാണാൻ സാധിച്ചില്ല. പിന്നെ അത്യാവശ്യം കുറച്ച് വെള്ളമൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഫുള്ളൊരു പച്ചപ്പൊക്കെ പിടിച്ച് ഒരു പായലൊക്കെ പിടിച്ച് കിടക്കുന്ന ഒരു വെള്ളമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ദൂരെ നിന്ന് നോക്കിയപ്പോഴാണ് ഇവിടെ ഒരു ഡയറക്ഷൻ ബോർഡ് കണ്ട്. അതെന്താണെന്നൊന്നും അടുത്തു പോയി നോക്കാമെന്ന് വെച്ചു. അവിടെ എഴുതിയിരിക്കുന്നത് മൗണ്ടെയിൻ വാക്കിലോട്ടുള്ള ഒരു ഡയറക്ഷനും ബാർബിക്യൂ ഏരിയയും കുട്ടികൾക്കും ഫാമിലികൾക്കുമായിട്ടുള്ള വേറൊരു ഏരിയയുമാണ്. ഇവിടെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ കൂടുതലും ഇവിടെ ഫാമിലീസാണ് വരുന്നത്. ഇപ്പം നമ്മൾ കാണുന്നതാണ് ഷീസ് പാർക്കിൻ്റെ ഹൃദയഭാഗം എന്ന് പറയുന്നത്. അതിമനോഹരമായിട്ടാണ് അവിടെ ഒരു ചെടികളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കണ്ണിന് കുളിർമഴ കിട്ടുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഈ കാണുന്നത് ഷീസ് പാർക്കിലെ ഒരു വലിയ പ്ലേ ഗ്രൗണ്ട് ഏരിയ ആണ്. കുട്ടികൾക്ക് കളിക്കാനും പാരൻസിന് അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ഈ കാണുന്ന സ്റ്റെപ്പുകളിൽ കൂടെ വേണം നമുക്ക് ഷീസ് പാർക്കിൻ്റെ ഏറ്റവും ടോപ്പിൽ പോകാൻ. അത്യാവശ്യം നല്ലൊരു വ്യായാമം കൂടിയാണ്. നമ്മൾ മുകളിലെത്തുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ക്ഷീണിക്കുന്നതാണ്. അങ്ങനെ ഏറ്റവും ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കാണുന്നത്. അതിമനോഹരമായിട്ട് പച്ചപ്പുകളൊക്കെ നിറഞ്ഞ് കിടക്കുന്നത് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നതാണ്. അങ്ങനെ വീണ്ടും നമ്മൾ ടോപ്പിലോട്ട്, ഏറ്റവും ടോപ്പിലോട്ട് നമ്മൾ പോകുവാണ്. ആ ഒരു സ്റ്റെപ്പ് കയറി പോയി കഴിയുമ്പോൾ ടോപ്പിലെത്തും. അവിടുത്തെ ഒരു വ്യൂ എന്ന് വെച്ചാൽ അവിടെയും നല്ല പച്ചപ്പുകളൊക്കെ നിറഞ്ഞ് കുറേ ചെടികളൊക്കെ അവർ എന്നിട്ട് വളർത്തിയിട്ട് വെള്ളമൊക്കെ കൊടുക്കാനുള്ളതാണ്. ചെറിയ കറുത്ത ഹോസുകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ അത്യാവശ്യം നല്ലൊരു തണുപ്പുണ്ട്. ഒരു നവംബർ ഡിസംബർ ടൈം ആകുമ്പോഴത്തേക്കും നല്ലൊരു ക്ലൈമറ്റാണ്. ആ ഒരു ടൈമിലാണ് ഇവിടെ വരേണ്ടത് ഫാമിലിയൊക്കെ ആയിട്ട്. കൂടുതലും ടൂറിസ്റ്റുകളൊക്കെ വരുന്നത് ആ ഒരു ടൈമിലാണ്. നേരം സന്ധ്യയായപ്പോഴത്തേക്ക് ഇവിടെ ലൈറ്റുകളൊക്കെ ഓണായി. ഈ കാണുന്നതാണ് ബാർബിക്യൂ ഏരിയ.
ഫാമിലീസ് ഒക്കെ വന്ന് ഇവിടെയാണ് കൂടുതലും ബാർബിക്യൂസ് ഒക്കെ ചെയ്യുന്നത്. നമ്മൾ ഈ കാണുന്ന ഇപ്പോൾ കാണുന്ന ഒരു ഒരു ഗ്രിൽ ബോക്സ് ഉണ്ടല്ലോ, അതിനകത്താണ് നമ്മൾ ബാർബിക്യൂസ് ഒക്കെ ചെയ്യുന്നത്. ഇപ്പോൾ കാണുന്നത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയൊരു മൗണ്ടൻ ഷേപ്പുള്ള ഒരു പ്ലേ ഗ്രൗണ്ട് ആണ്. അപ്പോൾ അതിൽ കൂടെ ഇങ്ങനെ ക്രോസ് ചെയ്യാൻ വേണ്ടി ചെറിയ ഹോൾസ് ഒക്കെ ഉണ്ട്. നമ്മളിപ്പോൾ കാണുന്ന കൂട്ടാൻ ചെറിയ ഹോൾസ് ഉണ്ട്. കുട്ടികളെല്ലാം ഇതിലെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നതാണ്.